തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യുവജനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ശക്തമായ അനുഗ്രഹങ്ങളും നന്മകളും ആലോചനകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ യേശു പറയുന്നത്, അനന്തരം അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാൻ സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. യേശു കർത്താവ് ഒരു വലിയ അധികാരം കൊടുക്കുകയാണ്, ഒരു അംഗീകാരം കൊടുക്കുകയാണ്. അതാണ് ഒരു ശിഷ്യന്മാരുടെ അംഗീകാരം കൊടുക്കുന്ന അവിടെയാണ്. യേശു കർത്താവിൻ്റെ ശിഷ്യനായിട്ടുള്ള ആരാണ് ശിഷ്യൻ? ഹു ഈസ് ടോട്ട് ബൈ അനദർ, ഹീ ഈസ് എ ലേണർ. മറ്റൊരാളാൽ പഠിപ്പിക്കപ്പെട്ട് പഠിക്കുന്ന ഒരാളാണ് ശിഷ്യൻ. ഏത് പ്രൊഫഷനാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും ശരിയായി ഗുരുവിൽ നിന്ന് ഗുരുത്വം വാങ്ങി പഠിച്ചെങ്കിൽ മാത്രമേ അതിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ വിജയിക്കുക എന്ന് പറയുന്നത് ഫെയ്ത്ത്ഫുള്ളായിരിക്കാൻ സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വം എന്ന് പറയുന്നത് വലിയ അധികാരമാണ്, ആർക്കും വേണ്ടാത്ത അധികാരമാണ്. ഈ അധികാരം ഇഷ്ടമാണ്. ഇത് ഇതെന്നത് അശുദ്ധാത്മാക്കളെ പുറത്താക്കണം, സകലവിധ ദീനവും വ്യാധിയും പൊറുപ്പിക്കണം. അശുദ്ധാത്മാക്കൾ നിറഞ്ഞ ഈ ലോകത്തിൽ, ദീനവും വ്യാധിയുമുള്ള ഈ ലോകത്തിൽ, ദീനവും രോഗവും ദുഃഖവുമില്ലാത്ത അശുദ്ധാത്മാക്കളില്ലാത്ത ഒരു ലോകം സംജാതമാകുന്നതിനാണ് യേശുവിന് ശിഷ്യന്മാരെ ആവശ്യം. ഒരു ലേണർ ആയി പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരു ശിഷ്യൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, യേശുവിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. മോശയ്ക്ക് ശിഷ്യന്മാരുണ്ടായിരുന്നു, യോഹന്നാൻ സ്നാപകന് ശിഷ്യന്മാരുണ്ടായിരുന്നു. യേശുവിൻ്റെ ശിഷ്യൻ, ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്ത ശിഷ്യൻ യൂത, അവൻ പോയി കെട്ടിച്ചാന്ന് ചത്തു കളഞ്ഞു, അവൻ്റെ ജീവിതം അവസാനിപ്പിച്ചു. അവൻ അസ്വസ്ഥനായി, അസ്വസ്ഥനാകാൻ പാടില്ല. ശിഷ്യന്മാർ അസ്വസ്ഥരാകാൻ പാടില്ല. പ്രതികൂലങ്ങളെ സഹിക്കുവാനുള്ള കഴിവ് എങ്കിൽ മാത്രമേ അശുദ്ധാത്മാക്കളെ അടിച്ചു നീക്കുവാനും ദീനത്തെയും വ്യാധിയെയും പൊറുപ്പിക്കുവാനും ഉള്ള ആ അധികാരം ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അധികാരം ചുമ്മാതെ ഏറ്റെടുക്കാൻ സാധിക്കുന്നതല്ല അത്. അത് ശിഷ്യൻ എന്ന് പറയുന്നതിന് മറ്റൊരു കാര്യം ഈ ഗുരുവിൻ്റെ കൂടെ എപ്പോഴും വേണം. ഫിസിക്കലി ഫോളോഡ് ഹിസ് ടീച്ചർ വേർ എവർ ഹീ വെൻറ്റ്, ലീവിങ് ഫാമിലി ആൻഡ് ഒക്യുപ്പേഷൻ. എവിടെ പോയാലും യേശുവിനോടൊപ്പം സഞ്ചരിച്ച് അവൻ്റെ കുടുംബമോ അവൻ്റെ മറ്റ് തൊഴിൽ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്നും നോക്കാനൊക്കെയല്ല. അങ്ങനെ ഒരാൾക്ക് മാത്രമേ യേശുവിൻ്റെ ശിഷ്യനാകുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കാണുന്ന ഈ പ്രത്യേക ഭാഗത്ത് യേശു ശിഷ്യന്മാരെ വിളിക്കുമ്പോൾ ആ ശിഷ്യത്വത്തിനാണ് നമ്മളെയും വിളിച്ചിരിക്കുന്നത്. യേശു ശിഷ്യത്വത്തിനാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ ശിഷ്യൻ്റെ മനോഭാവം, കർത്താവിനെ നമ്മൾക്ക് കാണാൻ ഇന്ന് സാധിക്കുന്നില്ലെങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന യേശുവിൻ്റെ ശിഷ്യത്വമാണ് ഇതിനകത്ത് എഴുതി വച്ചിരിക്കുന്നത്. യേശു എങ്ങനെ സഞ്ചരിച്ചു, യേശു എങ്ങനെ നിരൂപിച്ചു, യേശു എങ്ങനെ ചിന്തിച്ചു, അപ്രകാരം നമ്മൾക്ക് പോകുവാനായിട്ട് സാധിക്കണം. വളരെ വിഷമമുള്ള കാര്യമാണ്. അവിടെയാണ് എങ്കിൽ മാത്രമേ ദീനത്തെ പൊറുപ്പിക്കുവാനും വ്യാധികളെ പൊറുപ്പിക്കുവാനും അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സാധിക്കുകയുള്ളൂ. അശുദ്ധാത്മാക്കളെ പുറത്താക്കി യേശു. നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് ധാരാളം അശുദ്ധാത്മാക്കൾ കയറി വരും. അറിഞ്ഞുമറിയാതെയും അശുദ്ധാത്മാക്കൾ കാണും. അറിഞ്ഞുമറിയാതെയും രോഗികളും ദുഃഖിതരുമുണ്ട്. ഏത് രോഗമാണ്, എന്ത് രോഗമാണെന്നൊന്നും അറിയത്തില്ല. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാർ യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ താൻ രോഗികളെ സൗഖ്യമാക്കി, തനിക്ക് ആ രോഗം വന്നതായിട്ട് പറയുന്നില്ല. ശിഷ്യന്മാർക്ക് ആ രോഗം വന്നതായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ ഒരു പ്രത്യേക അധികാരവും പവറും യേശു കൊടുക്കുന്നത് കൊണ്ടാണ് അത് നൽകപ്പെടുന്നത്. കോവിഡ്-19 മഹാമാരിയുടെ സമയത്ത് നമ്മുടെ ധാരാളം ഡോക്ടർമാരും നഴ്സസും അവരവരുടെ ജീവിതത്തെ സമർപ്പണത്തോടുകൂടിയാണ് ജോലി ചെയ്തത്. ധാരാളം പേർ നിത്യതയിൽ പ്രവേശിച്ചു. ധാരാളം പേർ അവരുടെ സമർപ്പണത്തിൻ്റെ മുൻപിൽ
ദൈവം അവരുടെ ആയുസ് ഇനി കുറച്ചുകൂടെ ശുശ്രൂഷ ചെയ്യട്ടെ എന്ന് കരുതി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ COVID-19 എന്ന് അറിയുന്നത് മാത്രമല്ല, ഏത് സാഹചര്യത്തിലായിരുന്നാലും നമുക്കൊരു ഗുരുവിന് കീഴ്പ്പെട്ട് മാത്രമേ ഒരു ശിഷ്യന് വളരാൻ സാധിക്കുകയുള്ളൂ. ആ ഗുരുവിന് കീഴ്പ്പെട്ട് ശിഷ്യന് വളരാൻ സാധിക്കുന്ന അവിടെ മാത്രമേ വളർച്ച ഉണ്ടാവുകയുള്ളൂ. അതിന് എതിർത്ത് നിന്ന് ഒരു ശിഷ്യനും വളരാൻ സാധിക്കുകയില്ല. അധികാരത്തോടുകൂടി ഒരു കാര്യം ചെയ്യണമെങ്കിൽ, നമ്മൾക്ക് അധികാരം ലഭിക്കണമെങ്കിൽ അത് പഠിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം. അനുഭവമാണ് പഠിക്കണം നൽകപ്പെടുന്നത്. ധാരാളം കാര്യങ്ങൾ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് പോലും പഠിക്കും, പല കാര്യങ്ങൾ പഠിക്കുവാനായിട്ട് സാധിക്കും. വലിയവരിൽ നിന്ന് പഠിക്കും, പ്രായമുള്ളവരിൽ നിന്ന് പഠിക്കും, സ്കൂളുകളിലും കോളേജുകളിലും എന്തെങ്കിലും പ്രത്യേക കോഴ്സുകളിലും പഠിക്കുന്നതല്ല, ഒരു പക്ഷേ അതിനൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടും. ധാരാളം സർട്ടിഫിക്കറ്റുകളുള്ള പലരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പല കാര്യങ്ങൾക്കും അവർക്കൊരു മറ്റു കാര്യങ്ങളിൽ അവർ വളരെ അജ്ഞതയുള്ളവരായിരിക്കും, അറിവില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് പഠനമെന്ന് പറയുന്നത്, യേശുവിൻ്റെ ശിഷ്യത്വം എന്ന് പറയുന്നത് അത് പ്രത്യേകമായ ശിഷ്യത്വമാണ്, ഒരു അധികാരത്തിൻ്റെ ശിഷ്യത്വമാണ്. അധികാരത്തിൻ്റെ ശിഷ്യത്വം വേണമെങ്കിൽ അത് അലങ്കാരമാകാൻ പാടില്ല, അതൊരു അനുഗ്രഹമാകുന്നതാണ്. അവരനുഗ്രഹമാണ്. ഞാനും നീയും യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. നിങ്ങളും ഞാനും യേശുവിൻ്റെ ശിഷ്യഗണങ്ങളാണ്. യേശുക്രിസ്തു ഇന്നും നമ്മളെക്കൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ഭൂതങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് രോഗികളെ മാറ്റിയെടുക്കുവാൻ ആ അധികാരം നമ്മൾക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ചത് ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, യേശു ശിഷ്യന്മാരെ വിളിച്ച് അധികാരം കൊടുത്തല്ലോ, അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനുള്ള അധികാരം കൊടുത്തു. അധികാരം ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, എന്നാൽ പഠിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മറ്റുള്ളവരുടെ കീഴിൽ വർക്ക് ചെയ്യുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളെല്ലാം അറിയാവുന്നവരാണെന്നുള്ള ഭാവമാണ് ഞങ്ങളെ പലപ്പോഴും അതിലേക്ക് നയിക്കാത്തത്. ആ കുറവുകളൊക്കെ ഞങ്ങളോട് ക്ഷമിച്ച് വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവേ, പല കാര്യങ്ങൾ സമൂഹത്തിൽ നിന്ന്, പ്രായമുള്ളവരിൽ നിന്ന്, അറിവുള്ളവരിൽ നിന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ സഹായിക്കണമേ. ഈ വചനത്താൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കണമേ. അന്ധകാരക്കെട്ടുകൾ, രോഗത്തിൻ്റെ കെട്ടുകൾ എല്ലാം അഴിച്ചുവിടുവാൻ പരിശുദ്ധാത്മ ശക്തി ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനുള്ള കോടതികൾ വക്കീലുമാർ, WHO, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ് മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പുറപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ടീച്ചേഴ്സ്, നോൺ ടീച്ചിംഗ് സ്റ്റാഫുകൾ, പ്രഥമ അധ്യാപകർ, എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദ്യാർത്ഥിനി, വിദ്യാർത്ഥികൾ, ലോകമെമ്പാടും പഠിക്കുന്നവർ, എപ്പുറപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാ തരത്തിലുള്ള അന്ധകാരക്കെട്ടുകളെ, എല്ലാ തരത്തിലുള്ള രോഗങ്ങളെ അതിജീവിക്കുവാനുള്ള യേശുക്രിസ്തുവിൻ്റെ ആ കൃപ, യേശുക്രിസ്തുവിൻ്റെ ആ അധികാരം ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും, അടിയങ്ങൾക്കെല്ലാം അത് പെരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സകലവും വിട്ട് അനുഗമിച്ച ശിഷ്യന്മാരെ പോലെ നിന്നോടൊപ്പം യാത്ര ചെയ്യുന്ന ശിഷ്യന്മാരായിരിക്കാൻ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കാൻ, അങ്ങയോട് ചേർന്ന് യാത്ര ചെയ്യുന്നവരായിരിക്കാൻ സഹായിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ. ആമീൻ. ഗോഡ് ബ്ലെസ് യു.